അപ്പോൾ നമ്മൾ ഇപ്പോൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞത് എന്താണ് ചെയിൻ സർവേയിങ് എന്നാണെങ്കിൽ ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണ് കോമ്പസ് സർവേയിങ് അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഓൾറെഡി ഇൻസ്ട്രുമെൻറ്റ്സ് ബേസ് ചെയ്തിട്ടുള്ള ക്ലാസിഫിക്കേഷനുള്ള ഒന്നാമത്തെ നമ്മൾ പഠിച്ചു ഫുള്ളായിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞു ചെയിൻ സർവേയിങ് എന്ന് പറയുന്നത് ഇനി നമ്മൾ രണ്ടാമത്തെ കോമ്പസ് സർവേയിങ് അപ്പോൾ കോമ്പസ് എന്ന് പറയുന്ന ഒരു ഇൻസ്ട്രുമെൻ്റ് ഉണ്ട് ആ ഇൻസ്ട്രുമെൻ്റ് ഉപയോഗിച്ച് ചെയ്യുന്ന സർവേയിങ്ങിനെയാണ് നമ്മൾ എന്ത് പറയുക കോമ്പസ് സർവേയിങ് എന്ന് പറയുക അപ്പോൾ എന്താണ് കോമ്പസ് എന്ന് പറയുന്ന ഇൻസ്ട്രുമെന്റ് നമ്മൾ പൊതുവെ കേട്ടിട്ടുള്ള ഒരു വേർഡാണ് കോമ്പസ് എന്ന് പറയുന്നത് അല്ലേ കോമ്പസ് എന്ന് പറഞ്ഞാൽ പണ്ട് ആളുകൾ പറയാറുണ്ട് കോമ്പസ് ഉണ്ടെങ്കിൽ കോമ്പസ് ഇല്ലാതെ നമുക്ക് എങ്ങോട്ടേക്കും പോകാൻ പറ്റില്ല അപ്പോൾ പ്രത്യേകിച്ചൊക്കെ ഈ നാവിഗേറ്റേഴ്സ് പോകുന്ന സമയത്ത് അവർ ഉപയോഗിക്കുന്ന ഒരു മെയിൻ സാധനമാണ് കോമ്പസ് എന്ന് പറയുന്നത് അപ്പോൾ ഏതെങ്കിലും ഒരു ഡയറക്ഷൻ കാണിച്ചു തരാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ഇൻസ്ട്രുമെന്റ് ആണ് കോമ്പസ് എന്ന് പറയുന്നത് അപ്പോൾ ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്ന കോമ്പസ് എന്ന് പറയുന്നത് മെയിൻ ആയിട്ട് സർവേ ഈ കോമ്പസ് സർവേ ചെയ്യാൻ യൂസ് ചെയ്യാറുള്ളത് പ്രിസ്മാറ്റിക് കോമ്പസ് എന്ന് പറയുന്ന ഒരു കോമ്പസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മെഷർമെന്റ് എടുക്കാറുള്ളത് അതല്ലാതെ വേറെ ഉണ്ട് സർവേയസ് കോമ്പസ് പറഞ്ഞൊരു കോമ്പസും ഉണ്ട് പക്ഷെ മെയിൻ ആയിട്ട് നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കാറുള്ളത് പ്രിസ്മാറ്റിക് കോമ്പസ് എന്ന് പറയുന്ന ഒരു ഇൻസ്ട്രുമെന്റ് ആണ് അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു കോമ്പസ് എന്ന് പറഞ്ഞാൽ ഇത് ഒരു ഡയറക്ഷൻ കാണിച്ചു തരുന്ന ഒരു ഇൻസ്ട്രുമെന്റ് ആണ് അല്ലേ അപ്പോൾ ഇവിടെ ഡയറക്ഷൻ ബേസ് ചെയ്തിട്ട് ആംഗുലാർ മെഷർമെന്റ് ആണ് നമ്മൾ ഈ ഒരു ഇൻസ്ട്രുമെന്റ് ഉപയോഗിച്ചിട്ട് മെഷർ ചെയ്തെടുക്കുന്നത് ആംഗുലാർ ഇൻസ്ട്രുമെന്റ് നമ്മൾ നേരത്തെ ലീനിയർ മെഷർമെന്റ് ആയിരുന്നു ചെയിൻ സർവേയിൽ കണ്ടതെങ്കിൽ ഇവിടെ ആംഗുലാർ മെഷർമെന്റ് ആണ് കാണുന്നത് അപ്പോൾ ഇത് എവിടെയാണ് ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ ചെയിൻ സർവേക്ക് ഒരു ലിമിറ്റേഷൻ ഉണ്ട് ഒരു ചെറിയ പ്ലോട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് ചെയിൻ സർവേ ചെയ്തിട്ട് ഏരിയ കാൽക്കുലേറ്റ് ചെയ്ത് വേഗത്തിൽ കാൽക്കുലേറ്റ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ അത് ഇച്ചിരി വലിയ പ്ലോട്ടാണെങ്കിൽ നമുക്ക് ആ ലീനിയർ ഡിസ്റ്റൻസ് ബേസ് ചെയ്ത് കാണാമെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അവിടെയാണ് നമ്മൾ എന്ത് ചെയ്തത് ഇംപ്ലിമെൻ്റ് ചെയ്തത് ഈ കോമ്പസ് എന്ന് പറയുന്ന ഈ ഇൻസ്ട്രുമെൻറ്റ് ഉപയോഗിച്ചിട്ട് ആംഗുലാർ മെഷർമെൻറ്റ് കാണുന്ന രീതിയിൽ നമ്മൾ പുതിയൊരു സർവേയിങ് മെത്തേഡ് ഇംപ്ലിമെൻ്റ് ചെയ്തത് ഓക്കെ അപ്പോൾ കോമ്പസ് ഉപയോഗിച്ച് നമ്മൾ ആംഗുലാർ മെഷർമെൻറ്റ് എടുക്കണോ അത് ഉപയോഗിച്ച് നമ്മളൊരു പ്ലോട്ടിൻ്റെ ഏരിയ കണ്ടുപിടിക്കണം ക്ലിയർ ആണല്ലോ യെസ് അപ്പോൾ എങ്ങനെയാണ് കോമ്പസ് ഉപയോഗിച്ചിട്ട് ആംഗുലാർ മെഷർമെൻ്റ് എടുക്കുക അത് ഉപയോഗിച്ചിട്ട് കാൽക്കുലേഷൻസ് നടത്തുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം തുടങ്ങാൻ പോകുന്നത് ഇവിടെ നമ്മൾ കോമ്പസ് ഉപയോഗിച്ചെടുക്കുന്ന ആംഗുലാർ മെഷർമെൻസിനെ വിളിക്കുന്ന പേര് ബിയറിങ് എന്നാണ് നോർമലി നമുക്കറിയാലോ രണ്ട് ലൈൻസ് തമ്മിൽ ഉണ്ടാക്കുന്ന ആംഗുലാർ മെഷർമെൻറ്റ് നമ്മൾ ആംഗിൾ എന്നാണ് പറയുക പക്ഷേ നമ്മൾ കോമ്പസ് സർവേയിൽ പറയാറുള്ള പേരെന്ന് പറയുന്നത് ബിയറിങ് ഓഫ് എ ലൈൻ എന്നാണ് പറയുക അപ്പോൾ എന്താണ് ആംഗിളും ബിയറിങ്ങും തമ്മിലുള്ള വ്യത്യാസം എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം കുറേ ആളുകൾക്കുള്ള സംശയമായിരിക്കും ആംഗിൾ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ഇത്രയേ ഉള്ളൂ ഇപ്പോൾ നമ്മളൊരു രണ്ട് ലൈന് കൺസിഡർ ചെയ്യണം ഒരു ഒന്ന് ഒരു ലൈനിൻ്റെ പേര് എ ബി ഒരു ലൈനിൻ്റെ പേര് ബി സി അപ്പോൾ എ ബി ബി സി എന്ന് പറഞ്ഞിട്ട് രണ്ട് ലൈൻ ഉണ്ട് ഈ രണ്ട് ലൈൻ നമുക്ക് അറിയുന്ന നോൺ ലൈൻസ് ആണ് ഈ രണ്ട് നോൺ ലൈൻസ് തമ്മിലുണ്ടാക്കുന്ന ഇൻക്ലൂഡഡ് ആംഗുലാർ മെഷർമെൻറ്റിനെയാണ് നമ്മൾ എന്ത് പറയുക ഇതിൻ്റെ ഇൻറ്റീരിയർ ആംഗിൾ എന്ന് പറയുക ഈ രണ്ട് ലൈനും തമ്മിലുണ്ടാക്കുന്ന എക്സ്റ്റീരിയർ ആയിട്ട് ഉണ്ടാക്കുന്ന ആംഗുലാർ മെഷർമെൻ്റ് ആണെങ്കിൽ നമ്മൾ അതിന് എന്ത് പറയും അതിൻ്റെ എക്സ്ക്ലൂഡഡ് അല്ലെങ്കിൽ എക്സ്റ്റീരിയർ ആംഗിൾ എന്ന് പറയും ശരിയാണല്ലോ അപ്പോൾ ഇത് ഇൻറ്റീരിയർ ആംഗിൾ അല്ലെങ്കിൽ ഇൻക്ലൂഡഡ് ആംഗിൾ ഇത് എക്സ്ക്ലൂഡഡ് അല്ലെങ്കിൽ എക്സ്റ്റീരിയർ ആംഗിൾ ക്ലിയർ അല്ലേ ഈ രണ്ട് ലൈൻസ് തമ്മിൽ ഉണ്ടാക്കുന്നത് ആ രണ്ട് ലൈൻ എന്താണ് നോൺ ലൈനാണ് അതേസമയം ഇത് ബിയറിങ് എന്ന് പറയണമെങ്കിൽ ബിയറിങ് എന്ന് പറയുന്നതും ഇതേപോലെ തന്നെ ആംഗുലാർ മെഷർമെൻ്റ് ആണ് ഇതിൽ ഈ ബി സി എന്ന് പറയുന്ന ലൈന് മാത്രമാണ് നമുക്ക് അറിയുള്ളൂ ഈ ലൈൻ നമ്മൾ ജസ്റ്റ് അസ്യൂം ചെയ്യണം ഒരു ഇമാജിനറി ലൈൻ ഒരു റെഫറൻസ് ലൈനായിട്ട് നമ്മളൊരു ലൈനെ അസ്യൂം ചെയ്തിട്ട് എടുക്കുന്നു ഇതാണ് ആ ലൈന് ഈ അസ്യൂം ചെയ്ത ലൈനിൽ നിന്ന് നമുക്ക് അറിയുന്ന നോൺ ലൈനിലേക്ക് എടുക്കുന്ന ഈ ആംഗുലാർ മെഷർമെൻറ്റ് അതിനെ വിളിക്കുന്ന പേരാണ് എന്ത് ബിയറിങ് ഓഫ് എ ലൈൻ മനസ്സിലായല്ലോ അതായത് നമ്മൾ ഒരു റഫറൻസ് ലൈന് കൺസിഡർ ചെയ്യണോ ആ കൺസിഡർ ചെയ്ത റഫറൻസ് ലൈനിൽ നിന്ന് നമുക്ക് അറിയുന്ന നോൺ ലൈനിലേക്ക് നമ്മൾ ആംഗുലാർ മെഷർമെൻറ്റ് കാണണം അപ്പോൾ ഇതാണ് നമ്മുടെ റഫറൻസ് ലൈൻ എങ്കിൽ ഈ ലൈനിൽ നിന്ന് നമ്മുടെ നോൺ ലൈനായിട്ടുള്ള ഈ ബി സിയിലേക്ക് നമ്മൾ ഇങ്ങനെയാണ് അതായത് ക്ലോക്ക് വൈസിലാണ് നമ്മൾ ആംഗുലാർ മെഷർമെൻറ്റ് കാണുകയാണെങ്കിൽ ഇത് ബെയറിങ് ഈ പറഞ്ഞ ഈ ലൈനിൽ നിന്ന് റഫറൻസ് ലൈനിൽ നിന്ന് ഈ ബി സി എന്ന് പറയുന്ന ലൈനിൻ്റെ ബെയറിങ് നമുക്ക് കിട്ടി അത് ക്ലോക്ക് വൈസിലും കാണാം ഇനി ആൻറ്റി ക്ലോക്ക് വൈസിലും കാണാം ആൻറ്റി ക്ലോക്ക് വൈസിലാണ് കാണുകയാണെങ്കിൽ അത് അതിൻ്റെ റിവേഴ്സ് ബെയറിങ് അത്രേ ഉള്ളൂ ബെയറിങ് എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ ഒരു റഫറൻസ് ലൈനിൽ നിന്ന് നമുക്ക് അറിയുന്ന നോൺ ലൈനിലേക്ക് എടുക്കുന്ന ആംഗുലാർ മെഷർമെൻറ്റ് എന്താണോ അതിനെയാണ് നമ്മൾ എന്ത് പറയുക ബിയറിങ് ഓഫ് എ ലൈൻ എന്ന് പറയാം ഓക്കെ ഇപ്പോൾ ഈ റഫറൻസ് ലൈൻ ഉണ്ടല്ലോ അതിന് നമ്മളൊരു പേര് കൊടുത്തിട്ടുണ്ട് ആ പേരാണ് മെരിഡിയൻ എന്ന് പറയുന്നത് നിങ്ങൾ ആ വേർഡ് കേട്ടിട്ടുണ്ടാവും അല്ലേ വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു വേർഡാണ് മെരിഡിയൻ എന്ന് പറയുക മെരിഡിയൻ എന്ന് പറയുന്നത് നമ്മൾ അസ്യൂം ചെയ്യുന്ന ആ റഫറൻസ് ലൈനിന് പറയുന്ന പേരാണ് നമ്മൾ സർവേയിങ്ങിൻ്റെ ഡെഫിനിഷനിൽ പറഞ്ഞിട്ടുണ്ടല്ലോ സർവേയിങ് എന്താണെങ്കിലും ഡിസ്റ്റൻസ് ആണെങ്കിലും ഡയറക്ഷൻ ആണെങ്കിലും എലിവേഷൻ ആണെങ്കിലും വിത്ത് റെസ്പെക്ട് ടു ആൻ അസ്യൂംഡ് റഫറൻസ് സർഫസ് ഒരു റഫറൻസ് സർഫസിനെ ബേസ് ചെയ്തിട്ടാണ് സർവേ നമ്മൾ ചെയ്യാറെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഇവിടെ ഈ റഫറൻസ് സർഫസ് അതായത് മെരിഡിയനെ ഈ മെരിഡിയനെ ബേസ് ചെയ്തിട്ടാണ് ആ മെരിഡിയനിൽ നിന്ന് ഒരു നോൺ ലൈനിലേക്കുള്ള ആംഗുലാർ മെഷർമെൻറ്റ് നമ്മൾ കാണാറുള്ളത് മനസ്സിലായല്ലോ
അപ്പോൾ മെറിഡിയൻസ് എത്ര ടൈപ്പ് ഉണ്ട് എന്നുള്ളതാണ് അടുത്ത് നമുക്ക് നോക്കാൻ പോകുന്നത്. മെയിൻ ആയിട്ട് മൂന്ന് ടൈപ്പ് മെറിഡിയൻസ് ആണ് ഉള്ളത്. അപ്പോൾ മെറിഡിയൻ എന്താണെന്ന് ഞാൻ പറഞ്ഞു തന്നു, ഇറ്റ് ഈസ് എൻ അസ്യൂംഡ് റഫറൻസ് സർഫസ്, അത്രേ ഉള്ളൂ. അത് മെയിൻ ആയിട്ട് മൂന്ന് ടൈപ്പ് ഉണ്ട്, ത്രീ ടൈപ്സ്. അതിൽ ഒന്നാമത്തേണ് ട്രൂ മെറിഡിയൻ. എന്താണ് പേര്? ട്രൂ മെറിഡിയൻ. രണ്ടാമത്തെ മെറിഡിയനോ മാഗ്നറ്റിക് മെറിഡിയൻ. രണ്ടാമത്തെ മെറിഡിയൻ ആണ് മാഗ്നറ്റിക് മെറിഡിയൻ. മൂന്നാമത്തെ ആർബിറ്ററി മെറിഡിയൻ. ആർബിറ്ററി മെറിഡിയൻ. അപ്പോൾ മൂന്ന് ടൈപ്പ് മെറിഡിയൻ ആണ് മെയിൻ ആയിട്ടുള്ളത്. ഒന്ന് ട്രൂ മെറിഡിയൻ, രണ്ട് മാഗ്നറ്റിക് മെറിഡിയൻ, മൂന്ന് ആർബിറ്ററി മെറിഡിയൻ. മൂന്ന് മനസ്സിലായല്ലോ. അപ്പോൾ നമുക്ക് എന്താണ് ഈ ട്രൂ മെറിഡിയൻ എന്നുള്ളത് ആദ്യം നോക്കാം. ഫസ്റ്റത്തെ മെറിഡിയൻ അതാണല്ലോ, ട്രൂ മെറിഡിയൻ. ഈ ട്രൂ മെറിഡിയനെ തന്നെ വിളിക്കുന്ന വേറൊരു പേരാണ് ജിയോഗ്രാഫിക്കൽ മെറിഡിയൻ എന്നും പറയാറുണ്ട്. ട്രൂ ഓർ ജിയോഗ്രാഫിക്കൽ മെറിഡിയൻ. അത് എന്താണെന്ന് വെച്ചാൽ ഇത്രേ ഉള്ളൂ, നമ്മൾ എർത്ത് സർഫസിന് ഒരു നോർത്ത് പോളും ഒരു സൗത്ത് പോളും ഉണ്ട്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. ഈ നോർത്ത് പോളിനെയും സൗത്ത് പോളിനെയും തമ്മിൽ ഇന്റർസെക്ട് ചെയ്ത് പോകുന്ന ഒരു ലൈൻ ഉണ്ട് അല്ലേ, ആ ലൈനാണ് റഫറൻസ് ലൈനായിട്ട് നമ്മൾ അസ്യൂം ചെയ്യണമെന്ന് വിചാരിക്കുക. ആ ലൈനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ നോൺ ലൈനിലേക്കുള്ള ബിയറിങ് കാൽക്കുലേറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ആ റഫറൻസ് ലൈനെ വിളിക്കുന്ന പേരാണ് ട്രൂ മെറിഡിയൻ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഭൂമിയിലുള്ള നോർത്ത് പോളിനെയും സൗത്ത് പോളിനെയും തമ്മിൽ ഇന്റർസെക്ട് ചെയ്ത് പോകുന്ന ലൈനാണ് റഫറൻസ് ലൈനായിട്ട് നമ്മൾ അസ്യൂം ചെയ്യുന്നത്. ആ റഫറൻസ് ലൈനായിട്ട് അസ്യൂം ചെയ്ത ലൈനിൽ നിന്നാണ് നമ്മളെ നോൺ ലൈനിലേക്ക്, നമ്മൾ ഏതെങ്കിലും ഒരു പോയിന്റ് നമ്മൾ കൺസിഡർ ചെയ്യണില്ലേ ബിയറിംഗ് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അപ്പോൾ അതിലേക്കുള്ള ബിയറിംഗ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തെടുക്കുന്നെങ്കിൽ ആ മെറിഡിയനെ വിളിക്കുന്ന പേരാണ് ട്രൂ മെറിഡിയൻ. ഇനി രണ്ടാമത്തെ മാഗ്നറ്റിക് മെറിഡിയൻ. മാഗ്നറ്റിക് മെറിഡിയൻ എന്ന് പറയുന്നത് നമ്മൾ ഈ സർവേ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെൻ്റ് ഉണ്ടല്ലോ, ഒന്നെങ്കിൽ കോമ്പസ് അല്ലെങ്കിൽ പ്രിസ്മാറ്റിക് കോമ്പസ് അല്ലെങ്കിൽ സർവേസ് കോമ്പസ്. ഈ കോമ്പസിലുള്ള ഇൻസ്ട്രുമെൻറ്റിലുള്ള നീഡിൽ, മാഗ്നറ്റിക് നീഡിൽ ഏത് ഡയറക്ഷനാണോ നമുക്ക് കാണിച്ചു തരുന്നത് ആ ഡയറക്ഷനാണ് നമ്മൾ റെഫറൻസ് ലൈനായിട്ട് അസ്യൂം ചെയ്യുന്നത്. അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ബിയറിങ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് മാഗ്നറ്റിക് മെറിഡിയൻ. അതായത് ഇത്രയേ ഉള്ളൂ സിമ്പിളായിട്ട്, നമ്മൾ മാഗ്നറ്റിക് മെറിഡിയൻ എന്ന് പറയുന്നത് നമ്മൾ ഇൻസ്ട്രുമെന്റിലുള്ള മാഗ്നറ്റിക് നീഡിൽ കാണിച്ചു തരുന്ന ഡയറക്ഷൻ ആണ് റഫറൻസ് ലൈനായിട്ട് അസ്യൂം ചെയ്യുന്നത്. അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ബിയറിങ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് മാഗ്നറ്റിക് മെറിഡിയൻ. ആൻഡ് തേർഡ് വൺ ആർബിട്രറി മെറിഡിയൻ. നമ്മൾ ചെറിയ സർവേ ചെയ്യാൻ വേണ്ടി ഏതെങ്കിലും ഒരു ലൈൻ നമ്മളായിട്ട് അസ്യൂം ചെയ്തെടുത്ത് അതിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ കാൽക്കുലേഷൻ നടത്തുകയാണെങ്കിൽ നമ്മൾ അസ്യൂം ചെയ്ത് വെച്ചിട്ടുള്ള ആ ലൈൻ, അതിനെ വിളിക്കുന്ന പേരാണ് ആർബിട്രറി മെറിഡിയൻ. ഓക്കെ, ഒന്ന് എർത്തിന്റെ നോർത്ത് പോളിനെയും സൗത്ത് പോളിനെയും ഇന്റർസെക്ട് ചെയ്ത് പോകുന്ന ലൈന്, രണ്ട് നീഡിൽ കാണിച്ചു തരുന്ന ലൈന്, മൂന്ന് നമ്മളായിട്ട് അസ്യൂം ചെയ്തെടുക്കുന്ന ലൈന്. ക്ലിയർ അല്ലേ? ഓക്കെ ആണല്ലോ. ഓക്കെ, അപ്പൊ ആദ്യം ഞാൻ എന്താണ് ബിയറിംഗ് എന്ന് പറഞ്ഞു, ഒരു മെറിഡിയനെ ബേസ് ചെയ്തിട്ട് ഒരു റഫറൻസ്, ഇതാണ് നമ്മൾ മെറിഡിയൻ എന്ന് പറഞ്ഞു, ഒരു നോൺ ലൈനിലേക്ക് എടുക്കുന്ന ആംഗുലാർ മെഷർമെന്റിനെയാണ് ബിയറിംഗ് എന്ന് പറഞ്ഞത് അല്ലേ. ഇപ്പൊ നമ്മൾ ട്രൂ മൂന്ന് മെറിഡിയൻസ് പഠിച്ചു, ഇത് ട്രൂ മെറിഡിയൻ അല്ലെങ്കിൽ മാഗ്നറ്റിക് മെറിഡിയൻ അല്ലെങ്കിൽ ആർബിട്രറി, ഇതിൽ മൂന്നിൽ ഏതും ആവാം. ഇപ്പൊ ട്രൂ മെറിഡിയൻ ആണ് ഇതെങ്കിൽ ഈ ട്രൂ മെറിഡിയനിൽ നിന്ന് ഈ ലൈനിലേക്ക് എടുക്കുന്ന ഈ ബിയറിംഗ് ഉണ്ടല്ലോ, അതിനെ വിളിക്കുന്ന പേരാണ് ട്രൂ ബിയറിംഗ് ഓഫ് എ ലൈൻ എന്ന് പറയുന്നത്. മൂന്ന് ടൈപ്പ് മെറിഡിയൻ പോലെ തന്നെ അതത് മെറിഡിയൻസിന്റെ പേരിലെടുക്കുന്ന ബാരങ്ങിനെയും ആ പേരിൽ തന്നെയാണ് അറിയപ്പെടുക. ഇപ്പൊ ട്രൂ മെറിഡിയനെ ബേസ് ചെയ്തിട്ട് നമ്മൾ ഒരു ബാരങ് കാൽക്കുലേറ്റ് ചെയ്യണമെങ്കിൽ ആ ബാരങ്ങിനെ വിളിക്കുന്ന പേരാണ് ട്രൂ ബിയറിംഗ് ഓഫ് എ ലൈൻ. അതേപോലെ തന്നെ മാഗ്നറ്റിക് മെറിഡിയൻ കൺസിഡർ ചെയ്തിട്ടാണ് നമ്മൾ ബിയറിംഗ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെങ്കിൽ, ഇപ്പൊ ഇതാണ് മാഗ്നറ്റിക് മെറിഡിയൻ, ഇതാണ് റഫറൻസ് ഐ മീൻ നോൺ ലൈൻ. അങ്ങനെയാണെങ്കിൽ ഈ മെറിഡിയനെ വിളിക്കുന്ന പേരാണ് മാഗ്നറ്റിക് ബയറിംഗ് എന്ന് പറയുന്നത്. അതേപോലെ ആർബിട്രറി മെറിഡിയൻ ആണ് ഇതെങ്കിൽ അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ബയറിംഗ് കാൽക്കുലേറ്റ് ചെയ്യണമെങ്കിൽ അതിനെ പറയുക ആർബിട്രറി ബയറിംഗ് എന്നായിരിക്കും. അപ്പോൾ ഇത് മൂന്നും മനസ്സിലായല്ലോ. അതായത് അതത് മെറിഡിയൻസിൻ്റെ പേരിലാണ് അതത് ബിയറിങ്സ് അറിയപ്പെടുന്നത്. ട്രൂ മെറിഡിയനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ബിയറിംഗ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെങ്കിൽ ട്രൂ ബിയറിംഗ്, അത് മാഗ്നറ്റിക് മെറിഡിയൻ ബേസ് ചെയ്തിട്ടാണെങ്കിൽ മാഗ്നറ്റിക് ബയറിംഗ്, ആർബിട്രറി മെറിഡിയൻ ബേസ് ചെയ്തിട്ടാണെങ്കിൽ ആർബിട്രറി ബയറിംഗ്. ക്ലിയർ ആയോ? സംശയമൊന്നുമില്ലല്ലോ. ഓക്കെ, ഇനി ട്രൂ ബിയറിങ്ങിന് മാത്രം വേറൊരു പേരും കൂടെ പറയാറുണ്ട്, എക്സാംസിന് സ്ഥിരമായിട്ട് ചോദിക്കാറുള്ളതാണ്. ട്രൂ ബിയറിംഗ് ഓഫ് എ ലൈനെ വിളിക്കുന്ന വേറൊരു പേരാണ് അസിമുത്ത് എന്ന് പറയുന്നത്. അസിമുത്ത് എന്ന് പറഞ്ഞാലും ട്രൂ ബിയറിംഗ് ഓഫ് എ ലൈൻ എന്ന് പറഞ്ഞാലും ഒന്നുതന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ബേസിക് ആയിട്ട് നമുക്ക് കോമ്പസ് സർവേയിൽ ഫസ്റ്റ് ഇനീഷ്യലി പഠിക്കാനുള്ള കാര്യങ്ങൾ. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ നമുക്ക് നോക്കാനുണ്ട്. ഈ പ്രിസ്മാറ്റിക് കോമ്പസ് ഞാൻ ഓൾറെഡി നേരത്തെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മളിത് സാധാരണ ഉപയോഗിക്കാറുള്ള സാധനമാണ്. അതിൻ്റെ മെയിൻ ആയിട്ടുള്ള പാർട്സുകൾ സ്ഥിരമായിട്ട് എക്സാമിന് എന്തെങ്കിലുമൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ വരാറുള്ളതാണ്. ഒന്ന് മെയിൻ ആയിട്ട് മൂന്ന് പാർട്സ് ആണ് പ്രിസ്മാറ്റിക് കോമ്പസിനുള്ളത്. ഒന്ന് മാഗ്നറ്റിക് നീഡിൽ, ഈ ഡയറക്ഷൻ കാണിച്ചു തരുന്ന നീഡിലാണ് ആ ഇൻസ്ട്രുമെൻറ്റിലുള്ള ഒന്നാമത്തെ പാർട്ട്. രണ്ടാമത്തെ
പാർട്ട് എന്ന് പറയുന്നത് ഈ ഗ്രാജുവേറ്റഡ് സർക്കിൾ, നമുക്ക് ഈ 0 to 360 degree എൻ്റർ ചെയ്ത് വെച്ചിട്ടുള്ള സർക്കിളാണ് രണ്ടാമത്തെ പാർട്ട് എന്ന് പറയുന്നത്. മൂന്നാമത്തെ പാർട്ട് എന്ന് പറയുന്നത് ലൈൻ ഓഫ് സൈറ്റ്, അതായത് നമുക്ക് ഏത് ഒബ്ജക്റ്റിലേക്കാണോ നോക്കേണ്ടത് അതിലേക്ക് നോക്കാനുള്ള പാർട്ട്. ഞാൻ പറഞ്ഞാൽ എവിടെ നോക്കിയാൽ മതി. ഇപ്പം നമ്മൾ ഇൻസ്ട്രുമെൻറ്റ് ഈ ബി എന്ന് പറയുന്ന പോയിന്റിൽ വെച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുക. ഇപ്പം നമ്മുടെ ആ ഇൻസ്ട്രുമെൻറ്റിലുള്ള മാഗ്നറ്റിക് നീഡിൽ ഡയറക്ഷൻ കാണിച്ചിട്ട് നമുക്ക് ഇങ്ങനെ നിൽക്കണ്ടാവും അല്ലേ. ആ ഡയറക്ഷനാണ് മെറിഡിയൻ. ഏത് മെറിഡിയൻ ആണ് മാഗ്നറ്റിക് നീഡിൽ കാണിച്ചിരുന്നത്? മാഗ്നറ്റിക് മെറിഡിയൻ. അപ്പം മാഗ്നറ്റിക് മെറിഡിയൻ കാണിച്ചിട്ട് നീഡിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഒരു പോയിന്റ് ഉണ്ടല്ലോ, നമുക്ക് ബെയറിംഗ് കാൽക്കുലേറ്റ് ചെയ്യാനുള്ള പോയിന്റ് ഇതിന് ചുറ്റിൽ എവിടെയുണ്ട് അല്ലേ. അപ്പം നിൽക്കുന്ന ഏതാണോ പോയിന്റ്, ആ പോയിന്റിലേക്ക് നമുക്ക് ഈ ലൈൻ ഓഫ് സൈറ്റ് ഇതിലുള്ള വേറെ രണ്ടാമത്തെ പാർട്ട് അതിങ്ങനെ നീക്കും. ആ ലൈൻ ഓഫ് സൈറ്റ് പോയിട്ട് ആ നമുക്ക് ആവശ്യമുള്ള പോയിന്റിൽ പാരലായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ നീഡിലിപ്പോഴും ഇവിടെ നിൽക്കുന്നുണ്ടാവും. ആ നീഡിലിൻ്റെ അവിടുന്ന് ഈ നമ്മുടെ ലൈൻ ഓഫ് സൈറ്റിലേക്ക് എത്ര ബിയറിംഗ് വന്നിട്ടുണ്ട് എന്നുള്ളത് താഴെ നമുക്ക് ആ ഗ്രാജുവേറ്റഡ് സർക്കിൾ നോക്കിയിട്ട് റീഡ് ചെയ്തെടുക്കാൻ പറ്റും. ഈ രീതിയിലാണ് നമ്മൾ ബിയറിംഗ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് എടുക്കാറുള്ളത്. മനസ്സിലായല്ലോ. 0 to 360 degree ആണ് നമുക്ക് സാധാരണ പ്രിസ്മാറ്റിക് കോമ്പസിൽ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുക. നാല് ക്വാഡ്രന്റ് ആക്കിയിട്ട് എടുക്കുന്നു മാത്രം. ഫസ്റ്റ് ക്വാഡ്രന്റ് ആണെങ്കിൽ 0 to 90, സെക്കൻഡ് ആണെങ്കിൽ 90 to 180, തേർഡ് ആണെങ്കിൽ 180 to 270, ഫോർത്ത് ആണെങ്കിൽ 270 to 360. ആ ഒരു രീതിയിലാണ് നമ്മൾ മെഷർമെൻ്റ് എടുക്കാറുള്ളത്. ക്ലിയർ അല്ലേ? ഓക്കെ. അപ്പോൾ നമ്മൾ എന്താണ് കോമ്പസ് സർവേ എന്നുള്ള അതിൻ്റെ ഒരു ബേസിക് ഐഡിയ, ഇപ്പോൾ പറഞ്ഞ ടേംസും നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും അല്ലേ. ഇനി നമ്മളിതിൽ എങ്ങനെയാണ് ഈ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ ബേസ് ചെയ്തിട്ട് റീഡിങ്സ് കാൽക്കുലേറ്റ് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത പഠിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മുന്നേ ഇപ്പം നമ്മൾ അവസാനം പറഞ്ഞ് നിർത്തിയിട്ടുള്ള ടൈപ്സ് ഓഫ് മൂന്ന് ടൈപ്സ് ഓഫ് ബെയറിംഗ് ഞാൻ പറഞ്ഞല്ലോ, ട്രൂ ബെയറിംഗ്, മാഗ്നറ്റിക് ബെയറിംഗ്, ആർബിട്രറി ബെയറിംഗ്. ഇതിൽ മാഗ്നറ്റിക് ബെയറിംഗിൻ്റെ കേസിൽ ഒരു കാര്യം പറയാൻ പറ്റൂ. അതായത് മാഗ്നറ്റിക് ബെയറിംഗ് കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പറഞ്ഞു മാഗ്നറ്റിക് നീഡിലിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ നോൺ ലൈൻസിലേക്ക് എടുക്കുന്ന ആംഗുലാർ മെഷർമെൻറ്റ് നമ്മൾ കാണാമെന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ ഈ മാഗ്നറ്റിക് നീഡിൽ എന്ന് പറയുമ്പോൾ ഇതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന എന്തെങ്കിലും ഒരു മെറ്റീരിയലിൻ്റെ അടുത്തുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിൻ്റെ ചുറ്റുമായിട്ട് സറൗണ്ടിങ്സിലായിട്ട് നിൽക്കണമെങ്കിൽ, ഒരു മാഗ്നറ്റിൻ്റെ അടുത്തുകൊണ്ടേ നിൽക്കണമെങ്കിൽ നീഡിൽ കറക്റ്റായിട്ട് ഒരേ ഡയറക്ഷൻ കാണിച്ച് നിൽക്കുമോ? നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ മാഗ്നറ്റിക് നീഡിലിൻ്റെ അടുത്തൊരു മാഗ്നറ്റ് കൊണ്ടേ വെച്ചെന്ന് പറഞ്ഞാൽ ഇത് ഡിഫ്ലക്ട് ചെയ്യില്ലേ. അപ്പോൾ ഇതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന എന്ത് ടൈപ്പ് ഓഫ് എനി ടൈപ്പ് ഓഫ് മെറ്റീരിയൽ, എന്ത് സാധനം ഉണ്ടെങ്കിലും ഇത് എന്താവും, കറക്റ്റ് ആ ഡയറക്ഷൻ കറക്റ്റ് ഡയറക്ഷനിൽ നിൽക്കില്ല, ഇത് ഡിഫ്ലക്ട് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഇതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന മെറ്റീരിയൽസ് നമ്മൾ ഷോർട്ടായിട്ട് പറയുന്ന ടേമാണ് ലോക്കൽ അട്രാക്ഷൻ എന്ന് പറയുക കേട്ടോ. ലോക്കൽ അട്രാക്ഷൻ എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചോദിക്കാറുണ്ട് എക്സാമിന്, മാഗ്നറ്റിക് നീഡിലിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന മെറ്റീരിയൽസ് നമ്മൾ വിളിക്കുന്ന പേരാണ് ലോക്കൽ അട്രാക്ഷൻ. അത് മാഗ്നറ്റ് ആവാം, മാഗ്നറ്റിക് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആവാം, എന്ത് വേണമെങ്കിലും ആവാം. ഓക്കെ. അപ്പോൾ ഇതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന എനി ടൈപ്പ് ഓഫ് മെറ്റീരിയൽ. ക്ലിയർ ആണല്ലോ. യെസ്. അപ്പോൾ നമ്മൾ ബിയറിംഗ് ഓഫ് എ ലൈൻ എന്താണെന്ന് പഠിച്ചു, ട്രൂ ബിയറിംഗ്, മാഗ്നറ്റിക് ബിയറിംഗ്, ആർബിട്രറി ബെയറിംഗ്, അതേമാതിരി തന്നെ ലോക്കൽ അട്രാക്ഷൻ, ഇത്രയും ടേംസുകൾ പഠിച്ചു. പിന്നെ പ്രിസ്മാറ്റിക് കോമ്പസിൽ യൂസ് ചെയ്യുന്ന മെയിൻ ആയിട്ടുള്ള മൂന്ന് പാർട്സ് പഠിച്ചു. ഒന്ന് പ്രിസ്മാറ്റിക് കോമ്പസിൻ്റെ ഗ്രാജുവേറ്റഡ് സർക്കിൾ, അതേമാതിരി ലൈൻ ഓഫ് സൈറ്റ്, അതുപോലെ തന്നെ മാഗ്നറ്റിക് നീഡിൽ. ക്ലിയർ അല്ലേ. ഈ പ്രിസ്മാറ്റിക് കോമ്പസിൻ്റെ ലീസ്റ്റ് കൗണ്ട് എക്സാമിന് സ്ഥിരമായിട്ട് ചോദിക്കാറുള്ളതാണ് ലീസ്റ്റ് കൗണ്ട് ഓഫ് പ്രിസ്മാറ്റിക് കോമ്പസ് എന്ന് പറയുന്നത്. 30 minutes ആണ് ലീസ്റ്റ് കൗണ്ട് ഓഫ് പ്രിസ്മാറ്റിക് കോമ്പസ് കേട്ടോ. 30 minutes എന്ന് പറയുന്നതാണ്. നിങ്ങൾ ചിലപ്പം ചില ആൾക്കാർ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ 15 minutes എന്ന് കൊണ്ട് കാണാറുണ്ട്. ഇന്ത്യൻ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് 30 minutes ആണ്. ഗൂഗിളിൽ എല്ലായ്പ്പോഴും ഇന്ത്യൻ സ്റ്റാൻഡേർഡ് തന്നെ തന്നോളണമെന്നില്ല. അപ്പോൾ 30 minutes ആണ് നമ്മൾ PSC അപ്രൂവ് ചെയ്തിട്ടുള്ള PSC എക്സാംസ് സ്ഥിരമായിട്ട് ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ് ലിസ്റ്റ് കൗണ്ട് ഓഫ് പ്രിസ്മാറ്റിക് കോമ്പസ്. 30 minutes ആണ് ലിസ്റ്റ് കൗണ്ട് കേട്ടോ പ്രിസ്മാറ്റിക് കോമ്പസിൻ്റെ. നെക്സ്റ്റ്, ഇനി നമ്മൾ ഇതിൽ എങ്ങനെയാണ് ബിയറിംഗ് കാണാം, ബിയറിംഗ് കാൽക്കുലേറ്റ് ചെയ്തെടുക്കുന്ന മെത്തേഡുകൾ. രണ്ട് സിസ്റ്റമാണ് നമ്മൾ സാധാരണ യൂസ് ചെയ്യാറുള്ളത്. ഒന്നാമത്തെ സിസ്റ്റത്തിൻ്റെ പേര് എന്ന് പറയുന്നത് ഹോൾ സർക്കിൾ ബിയറിംഗ് സിസ്റ്റം, ഷോർട്ടായിട്ട് WCB എന്ന് പറയും, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതേമാതിരി രണ്ടാമത്തെ സിസ്റ്റത്തിൻ്റെ പേരാണ് ക്വാഡ്രന്റൽ ബിയറിംഗ് സിസ്റ്റം ഓർ റിഡ്യൂസ്ഡ് ബിയറിംഗ് സിസ്റ്റം. രണ്ട് പേരിൽ അറിയപ്പെടുന്നുണ്ട്. ക്വാഡ്രന്റൽ ബിയറിംഗ് സിസ്റ്റം QB എന്ന് പറയും ഷോർട്ടായിട്ട്, അല്ലെങ്കിൽ റിഡ്യൂസ്ഡ് ബിയറിംഗ് സിസ്റ്റം. ഇത് രണ്ടാണെങ്കിലും ഒന്ന് തന്നെയാണ്. അപ്പോൾ ഒന്നാമത്തെ WCB സിസ്റ്റം, അതൊരു സിസ്റ്റം. രണ്ടാമത്തെ സിസ്റ്റമാണ് ക്വാഡ്രന്റൽ ബിയറിംഗ് സിസ്റ്റം അല്ലെങ്കിൽ റിഡ്യൂസ്ഡ് ബിയറിംഗ് സിസ്റ്റം എന്ന് പറയുന്നത്. ഇനി ഇത് രണ്ടും എന്താണ് അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ
സിസ്റ്റം വഴി റീഡിങ്സ് എടുക്കുക എന്നുള്ളതാണ് നമുക്ക് അടുത്തത് നോക്കാനുള്ളത്. അപ്പൊ നിങ്ങൾ ബോർഡിലേക്ക് ശ്രദ്ധിക്കുക, ഞാൻ ഈ രണ്ട് സിസ്റ്റത്തിലും എങ്ങനെയാണ് റീഡിങ്സ് എടുക്കുക എന്നുള്ളത് വരച്ചിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ ഇപ്പൊ ഞാൻ പറഞ്ഞു തരുമ്പോൾ ക്ലിയർ ആയിട്ട് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. വളരെ സിമ്പിൾ ആണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ഞാൻ പറഞ്ഞുതരാം. അതായത് സ്ഥിരമായി എക്സാമിന് സർവേയിൽ ക്വസ്റ്റ്യൻ ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് കൺവേർഷൻ, ബെയറിംഗ് കൺവേർഷൻസ്. അതായത് ഒന്നുകിൽ ഡബ്ല്യു സി ബിയിൽ ഒരു വാല്യൂ തന്നിട്ട് ക്യൂബിയിലേക്ക് മാറ്റാനോ, അല്ലെങ്കിൽ ക്യൂബിയിൽ ഒരു വാല്യൂ തന്നിട്ട് ഡബ്ല്യു സി ബിയിലേക്ക് മാറ്റാനോ സ്ഥിരമായിട്ട് ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ ഇതിൽ തന്നെ ഇതിന്റെ അടുത്ത സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഫോർ ബെയറിംഗ് തന്നിട്ട് ബാക്ക് ബെയറിംഗ് ഫോർ ബെയറിംഗ് അങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് സ്ഥിരമായിട്ട് ചോദിക്കാറുള്ളതാണ്. അപ്പൊ പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് ഇത്. ശ്രദ്ധിച്ചിരുന്നാൽ സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ഡബ്ല്യു സി ബിയിൽ റീഡിങ്സ് എടുക്കുക, അല്ലെങ്കിൽ എന്താണ് ഡബ്ല്യു സി ബി? ഓൾറെഡി പറഞ്ഞു ഹോൾ സർക്കിൾ ബാരിംഗ് സിസ്റ്റം. ഈ സിസ്റ്റത്തിന്റെ പ്രത്യേകത ഇതിലെ റീഡിങ്സ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുക ഈ നോർത്ത് എന്ന് പറയുന്ന പോയിന്റിനെ ബേസ് ചെയ്തിട്ടായിരിക്കും. നോർത്ത് നിന്നാണ് നമ്മൾ എല്ലാ റീഡിങ്സും സ്റ്റാർട്ട് ചെയ്യാറുള്ളത്. അപ്പൊ നമ്മുടെ ഇൻസ്ട്രുമെന്റ് ഒരു ഭാഗത്ത് കൊണ്ടുവച്ചെന്ന് പറഞ്ഞാൽ ആ ഇൻസ്ട്രുമെന്റിലുള്ള നീഡിൽ നോർത്ത് കാണിച്ചു. നോർത്ത് ആണ് നമ്മുടെ റെഫറൻസ് ലൈൻ ആയിട്ട് കൺസിഡർ ചെയ്യുന്നത്, നോർത്ത് സൗത്ത് ലൈൻ. അപ്പൊ അത് നോർത്ത് കാണിച്ചിട്ട് ആ നീഡിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. എന്നിട്ട് നമ്മുടെ നോൺ ലൈൻ എവിടെയാണ് അങ്ങോട്ടേക്ക് നമ്മൾ എന്ത് ചെയ്യും, ആ ഇൻസ്ട്രുമെന്റിലുള്ള നേരത്തെ ഞാൻ പറഞ്ഞല്ലോ എന്തായിരുന്നു ലൈൻ ഓഫ് സൈറ്റ് അല്ലേ. അപ്പൊ അതിന് നമ്മൾ തിരിച്ച് ആ പോയിന്റിലേക്ക് സെറ്റ് ചെയ്യും. ഇപ്പൊ നമ്മൾ എക്സാമ്പിൾ ഇപ്പൊ നമ്മുടെ P1 എന്ന് പറഞ്ഞു മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമ്മളെ P1 എന്ന് പറയുന്ന പോയിന്റ് ആണ്, ഈ പോയിന്റിലേക്കാണ് നമ്മൾ ബിയറിംഗ് കാൽക്കുലേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നീഡില് പ്രിസ്മാറ്റിക് കോമ്പസിലുള്ള നീഡില് നോർത്ത് കാണിച്ച് നിൽക്കുന്നുണ്ട്. നമ്മൾ ആ ലൈൻ ഓഫ് സൈറ്റിനെ നേരെ റൊട്ടേറ്റ് ചെയ്ത് ക്ലോക്ക് വൈസിൽ P1 എത്തി വന്ന് സെറ്റ് ചെയ്തു. അപ്പൊ നമുക്ക് എന്ത് കിട്ടും, നോർത്ത് നിന്ന് ഈ P1 വരെയുള്ള ഈ ബെയറിംഗ് വാല്യൂ കിട്ടും. ആ ബാരിങ്ങിനെ നമ്മൾ തീറ്റ 1 എന്ന് പറഞ്ഞ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. അത് വാല്യൂ ആയിട്ട് പറയുകയാണെങ്കിൽ 0 എന്ന് സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ നോർത്ത് എന്ന് പറയുമ്പോൾ 0 സ്റ്റാർട്ട് ചെയ്യണോ, അങ്ങനെ തുടങ്ങിയിട്ട് ഏത് വരെ ഇവിടെ വരും വരികയാണെങ്കിൽ ഈസ്റ്റ് വരെ എത്തുകയാണെങ്കിൽ P1 എന്ന് പറയുന്ന പോയിന്റ് ഇവിടെ വരെ വരികയാണെങ്കിൽ 90 degrees ആയി. അപ്പൊ 0 to 90 ഇൻ ബിറ്റ്വീൻ ആണ് P1 എന്ന് പറയുന്ന പോയിന്റ് കിടക്കുന്നതെങ്കിൽ നമുക്ക് കിട്ടുന്ന വാല്യൂ ഇൻ ബിറ്റ്വീൻ 0 to 90 degrees. മനസ്സിലായില്ലേ? അതായത് നോർത്ത് തുടങ്ങുമ്പോൾ 0 തുടങ്ങി എങ്ങനെയാ വന്നു P1 എന്ന് പറയുന്ന വാല്യൂലെത്തി, ആ വാല്യൂ എത്ര ഡിഗ്രിയിലാണോ കിടക്കുന്നത് ആ വാല്യൂ എന്ന് പറയുന്നത് ഇൻ ബിറ്റ്വീൻ 0 to 90 ആയിരിക്കും ഫസ്റ്റ് ക്വാഡ്രന്റിലാണെങ്കിൽ. ഇനി പോയിന്റ് സെക്കൻഡ് ക്വാഡ്രന്റിലാണെന്ന് വിചാരിക്കും. ഇപ്പൊ ഇത് ഫസ്റ്റ് ക്വാഡ്രന്റിലാണല്ലോ, ഇനി സെക്കൻഡ് ക്വാഡ്രന്റിലാണ് നമ്മളെ പോയിന്റ് കിടക്കണമെങ്കിൽ ഇൻസ്ട്രുമെന്റിലുള്ള നീഡിൽ അപ്പോഴും അവിടെ തന്നെ നോർത്തിൽ തന്നെയാണ് നിൽക്കുന്നത് അല്ലേ. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, ആ ലൈൻ ഓഫ് സൈറ്റ് എങ്ങനെ തിരിച്ചു വന്നു നേരെ P2 എത്തി. അപ്പൊ നോക്കാം, നിങ്ങൾ നോർത്ത് നിന്ന് തുടങ്ങി ഇതാ P2 വരെ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ വാല്യൂ ഞാൻ T2 എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ വാല്യൂ എത്ര ആയിരിക്കും നോക്കുക, നിങ്ങൾ ഞാൻ ഓൾറെഡി നേരത്തെ പറഞ്ഞു ഇതുവരെ ആയിരുന്നെങ്കിൽ 90 ആയിരിക്കും അല്ലേ. അപ്പൊ ഇത് 90 above ആണ്, 90 above 180 ഉള്ളിലോ ആയിട്ട്. അപ്പോ 90 to 180 ഇൻ ബിറ്റ്വീൻ ആയിരിക്കും T2 എന്ന് പറയുന്ന വാല്യൂ വരിക. അപ്പൊ നമുക്ക് വാല്യൂ കാണുമ്പോൾ തന്നെ ഇപ്പൊ എക്സാമിന് ഒരു വാല്യൂ തരികയാണെങ്കിൽ അത് ഏത് ക്വാർട്ടറിലാണ് കിടക്കുന്നത് സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഫസ്റ്റിലാണോ സെക്കൻഡിലാണോ അല്ലാതെ തേർഡിലാണോ ഫോർത്തിലാണോ എന്നുള്ളത് സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇനി തേർഡിലാണെങ്കിൽ നിങ്ങൾ നോക്കുക, അവിടെയും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഇവിടെ നിന്നാണ് നോർത്ത് തന്നെയാണ്. നോർത്ത് തുടങ്ങി ഇതാ വന്നു, ഫസ്റ്റ് കഴിഞ്ഞു, സെക്കൻഡ് കഴിഞ്ഞു, തേർഡിലെത്തി അല്ലേ. 180 കഴുകി വന്നു. അപ്പോൾ T3 എന്ന് പറയുന്ന വാല്യൂ 180 to 270 ഇടയിലായിരിക്കും. സെയിം അതേപോലെ തന്നെ P4 എന്ന് പറയുന്ന പോയിന്റ് ഫോർത്ത് ക്വാർട്ടറിലാണ് നമ്മളെ പോയിന്റ് എങ്കിൽ ക്ലോക്ക് വൈസിൽ തന്നെ കറങ്ങി വന്നു P4 വരെ എത്തി. T4 270 to 360 ഇടയിലുള്ള വാല്യൂ ആയിരിക്കും. ഇത് ഫുള്ള് ക്ലോക്ക് വൈസിൽ മാത്രമേ കറങ്ങുള്ളൂ എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ആൻറ്റി ക്ലോക്ക് വൈസിൽ എന്ത് കറങ്ങൂല, ഇല്ല ഇൻസ്ട്രുമെൻ്റ് റീഡിങ്സ് നമുക്ക് എടുക്കാൻ പറ്റൂല. പ്രിസ്മാറ്റിക് കോമ്പസിൻ്റെ ഒരു പ്രത്യേകതയാണ് നമ്മൾ ഈ WCB റീഡിങ്സ് മുഴുവൻ എടുക്കുക. പ്രിസ്മാറ്റിക് കോമ്പസ് ഉപയോഗിച്ചിട്ടാണ് WCB റീഡിങ്സ് എടുക്കാറുള്ളത്. മനസ്സിലായല്ലോ? അപ്പോൾ ഫസ്റ്റ് ക്വാർട്ടർ ആണെങ്കിൽ 0 to 90, സെക്കൻഡ് ആണെങ്കിൽ 90 to 180, തേർഡ് ആണെങ്കിൽ 180 to 270, ഫോർത്ത് ആണെങ്കിൽ 270 to 360. ആ രീതിയിൽ നമുക്ക് ഇതിൻ്റെ റീഡിങ്സ് കിട്ടും. ക്ലിയർ? ഇനി രണ്ടാമത്തെ സിസ്റ്റം ഇതിലേക്ക് വരിക. ഈ സിസ്റ്റത്തിലുള്ള പ്രത്യേകത എന്താന്ന് വെച്ചാൽ നോക്കുക, നിങ്ങൾ ഇവിടെ പറഞ്ഞ മാതിരി തന്നെയാണ് ഫസ്റ്റ് ക്വാർട്ടറിൽ നോർത്ത് നിന്ന് തുടങ്ങിയിട്ട് P1 വരെ പോണത്. നമ്മൾ അവിടെ തീറ്റ 1, ഇപ്പൊ എക്സാമ്പിൾ അവിടെ തീറ്റ 1 എന്ന് പറയുന്നത് 60 degrees ആണെന്ന് വിചാരിക്കും, 60 degrees. ഇവിടെയും ആ 60 degrees തന്നെയാണ്, സെയിം പോയിന്റ് തന്നെയാണെങ്കിൽ 60 degrees തന്നെയാണ്. പക്ഷെ ഇവിടെ നമ്മൾ ജസ്റ്റ് 60 degrees എന്ന് മാത്രമേ മെൻഷൻ ചെയ്തുള്ളൂ. ഇവിടെ നമ്മൾ എങ്ങനെ മെൻഷൻ ചെയ്യുക, നോർത്ത് 60 degrees ഈസ്റ്റ്, ആ ഡയറക്ഷൻ കൂടെ മെൻഷൻ ചെയ്യുക. അതായത് സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടെ നിന്നാണ്, നോർത്ത് നിന്ന്. ഏത് ഡയറക്ഷനിലേക്കാണ് പോണത്, ഈസ്റ്റിലേക്ക്. അപ്പൊ നോർത്ത് 60 degrees ഈസ്റ്റ് എന്നാണ് മെൻഷൻ ചെയ്യുക. മനസ്സിലായോ? അതിന്റെ മീനിങ് എന്താണ്, അത് WCB ആണെങ്കിൽ ജസ്റ്റ് 60 degrees ആണ്.
ഇനി ഇതിലേക്ക് വാ, സെക്കൻഡ് ക്വാഡ്രന്റിലേക്ക് വാ. ഇതിങ്ങനെ കറങ്ങി തീറ്റ ടു എന്ന് പറയുന്ന ഒരു എക്സാമ്പിൾ 130 ഡിഗ്രി ആണെന്ന് വിചാരിക്കുക. അതായത് നോർത്ത് നിന്ന് തുടങ്ങിയിട്ട് പി ടു വരെയുള്ള വാല്യൂ 130 ഡിഗ്രി ആണെങ്കിൽ നിങ്ങൾ നോക്കുക, ഇവിടം തുടങ്ങി ഇവിടം വരെയാണ് 130. നമ്മളത് സൗത്ത് വരെ വരികയായിരുന്നെങ്കിൽ 180 ആയിരുന്നു അല്ലേ. അപ്പൊ 180 ആ 130 ലെസ് ചെയ്താൽ ബാക്കി എത്ര വരും? 50 ഡിഗ്രി വരും അല്ലേ. അപ്പൊ നമ്മൾ ഇവിടെ മെൻഷൻ ചെയ്യുക, ഈ സൗത്ത് നിന്ന് ആ പി ടു വരെയുള്ള റിവേഴ്സ് ബയറിംഗ് മാത്രമേ നമ്മൾ മെൻഷൻ ചെയ്യുള്ളൂ. അതായത് സൗത്ത് 50 ഡിഗ്രി ഈസ്റ്റ്. അതിന്റെ അർത്ഥം എന്താ? അത് ഡബ്ല്യു സി ബിയിലായിരുന്നെങ്കിൽ എത്രയായിരുന്നു? 130 ഡിഗ്രി ആയിരുന്നു. അപ്പൊ 180 ആ 130 ലെസ് ചെയ്താൽ ബാലൻസ് വരുന്ന 50 ആണ്. അതായത് സൗത്തിനോട് ചേർന്ന് നടക്കുന്ന ഈ ബിയറിംഗ് വാല്യൂ ആണ് ക്വാഡ്രന്റൽ ബയറിംഗിൽ നമ്മൾ മെൻഷൻ ചെയ്യുള്ളൂ. നോർത്തിലാണെങ്കിൽ നോർത്തിനോട് ചേർന്ന് നടക്കുന്ന ബയറിംഗ് വാല്യൂസ്, സൗത്തിലാവുമ്പോൾ സൗത്തിനോട് ചേർന്ന് നടക്കുന്ന ബയറിംഗ് വാല്യൂസ്. ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇനി തേർഡിലാണെങ്കിൽ ഇപ്പൊ എക്സാമ്പിൾ ഇവിടെ തീറ്റ 3 എന്ന് പറയുന്ന ഇവിടം മുതൽ ഇവിടം വരെ 220 ഡിഗ്രിയാണ്, 220 ഡിഗ്രിയാണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ഇവിടം മുതൽ ഇവിടം വരെയാണ് 220 അല്ലേ. ആ 220 ഈ സൗത്ത് വരെ എത്താൻ 180 ഉണ്ടല്ലോ, ബാലൻസ് എത്ര ഉണ്ട് ഇങ്ങോട്ടേക്ക്? 220 150 മൈനസ് ചെയ്താൽ 40 ഉണ്ട് അല്ലേ. ആ 40 ഡിഗ്രിയാണ് സൗത്ത് നിന്ന് വെസ്റ്റിലേക്ക് 40 ഡിഗ്രിയാണ് ഉള്ളത്. അപ്പൊ സൗത്ത് 40 ഡിഗ്രി വെസ്റ്റ് എന്നാണ് തേർഡ് ക്വാഡ്രന്റ് ആണെങ്കിൽ നമ്മൾ മെൻഷൻ ചെയ്യുക. അപ്പൊ നമ്മൾ ഓൾറെഡി ഇവിടെ ആണെങ്കിൽ 220 എന്ന് പറഞ്ഞു. ഇവിടെ നോക്കുക നിങ്ങൾ, നോർത്ത് നിന്ന് തുടങ്ങി ഇതാ ഇവിടം വരെ എത്തുമ്പോൾ തന്നെ 180 ആയി. ഇവിടം വരെ എത്തുമ്പോഴാണ് 220 ആവുന്നത്. പക്ഷെ നമ്മൾ ആ 180 വരെ ഉള്ളത് ഒഴിവാക്കിയിട്ട് സൗത്ത് നിന്ന് ഇങ്ങോട്ടേക്കുള്ള ആ ബാലൻസ് മാത്രമാണ് ഇവിടെ മെൻഷൻ ചെയ്യുന്നുള്ളൂ. സോ സൗത്ത് 40 ഡിഗ്രി വെസ്റ്റ്, ആ രീതിയിലാണ് നമ്മൾ പറയാം. അതേമാതിരി നാലാമത്തെ ക്വാഡ്രന്റ് ആണെങ്കിൽ നോക്കുക, നേരത്തെ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി ഇതുവരെ, ഇപ്പൊ എക്സാമ്പിൾ 300 ഡിഗ്രി, തീറ്റ 4 എന്ന് പറയുന്നത് 300 ഡിഗ്രി ആണ് കരുതുക. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് നോർത്ത് നിന്ന് ഇങ്ങനെ വന്ന് ഇതുവരെ ഉള്ളതാണ് 300. മൊത്തം നമുക്ക് അറിയാം അല്ലെ, റൗണ്ട് കറങ്ങുമ്പോൾ ഫുള്ളായിട്ട് 360 ഡിഗ്രിയാണ്. അതിന് ആ 300 കുറച്ച ബാക്കി എത്ര വരും? 60 ഡിഗ്രി അല്ലേ. അപ്പൊ നോർത്ത് നിന്ന് P4 വരെ റിവേഴ്സ് വരുന്നത് എത്രയാണ്? നോർത്ത് 60 ഡിഗ്രി വെസ്റ്റ്. അപ്പൊ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രേ ഉള്ളൂ, ടോപ്പില് അതായത് നോർത്ത് സൈഡില് നോർത്തിനോട് ചേർന്ന് നടക്കുന്ന സ്റ്റാർട്ടിംഗ് നോർത്ത് എന്ന് കൊണ്ടാണ് നമ്മൾ എഴുതുന്നത്. എന്നിട്ട് അതിനോട് ചേർന്ന് നടക്കുന്ന ആ വാല്യൂ, ബാരിംഗ് വാല്യൂ എത്രയാണോ, ഏത് ഡയറക്ഷനിലേക്കാണോ പോകുന്നത് ആ ഡയറക്ഷൻ. അപ്പൊ നോർത്ത് ഇങ്ങോട്ടേക്ക് പോകുമ്പോൾ നോർത്ത് ആ ഡിഗ്രി ആ ഡയറക്ഷൻ, ഈസ്റ്റിലേക്ക്. ഇങ്ങോട്ട് റിവേഴ്സ് ആകുമ്പോൾ നോർത്ത് ആ വാല്യൂ, ബാരിംഗ് വാല്യൂ പ്ലസ് വെസ്റ്റിലേക്ക് പോകുന്നതുകൊണ്ട് വെസ്റ്റ്. താഴെ അതേമാതിരി തന്നെ സൗത്തിലേക്ക് നോക്കുന്ന നിങ്ങൾ, സൗത്തില് സൗത്തിനോട് ചേർന്ന് നടക്കുന്ന ഏത് ഡയറക്ഷനിലേക്കാണ് പോകുന്നത് അതും ആ ബാരിംഗ് വാല്യൂ. അതേമാതിരി ഈ സൈഡിലേക്ക് ആകുമ്പോൾ സൗത്ത് ആ ബാരിംഗ് വാല്യൂ ആ ഡയറക്ഷൻ. ഈ രീതിയിലാണ് നമ്മൾ റീഡിങ്സ് എടുക്കാറുള്ളത്. ഇനി നമ്മൾ ഇതെന്താ ചെയ്യേണ്ടത്, നമുക്ക് മനസ്സിലായോ ഇല്ലേ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് വാല്യൂസ് ഡബ്ല്യു സി ബിയിൽ എഴുതിയിട്ട് നമുക്ക് ക്യൂബിയിലും അതേമാതിരി ക്യൂബിയിലുള്ളത് എഴുതിയിട്ട് ഇങ്ങോട്ടേക്ക് ചെയ്ത് നോക്കിയാൽ നമുക്കിത് മനസ്സിലായോ ഇല്ലേ എന്നുള്ളത് അറിയാൻ പറ്റും. നമുക്ക് പ്രോബ്ലം ചെയ്ത് നോക്കാം. അപ്പം ഞാൻ പറയുമ്പോൾ നിങ്ങൾ അവിടെ ഇരുന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പം തന്നെ ചെയ്ത് നോക്കുക, പൗസ് ചെയ്ത് ചെയ്ത് നോക്കുക, എന്നിട്ട് ആൻസർ കറക്റ്റായി കിട്ടുന്നോ എന്നുള്ളത് വെരിഫൈ ചെയ്യണം. അതിനുശേഷം ഇതിൻ്റെ ബാക്കിയായിട്ട് കണ്ടാൽ മതി. അപ്പോൾ ആ പ്രോബ്ലം ഇപ്പം തന്നെ ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങളുടെ മൈൻഡിൽ സെറ്റ് ആവും. ഇനി അല്ല നിങ്ങൾ ഡിലേ ആക്കി പിന്നെ ചെയ്യുക, ഫുള്ള് കണ്ടു കഴിഞ്ഞിട്ട് ചെയ്യുക എന്നുള്ള രീതിയിൽ നിൽക്കുവാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് പിന്നെ സ്ട്രൈക്ക് ചെയ്ത് കയറണമെന്നില്ല. സോ ബുക്കും പെന്നും പേപ്പറും കയ്യിലുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ബോർഡിൽ എഴുതാൻ പോകുന്ന പ്രോബ്ലംസ് എഴുതിയെടുക്കുക, ഇപ്പം തന്നെ എൻ്റെ മുമ്പിൽ തന്നെ ഇരുന്നിട്ട് ഇത് ചെയ്യുക. ഓക്കെ.